അച്ഛന്റെ മരണത്തിൽ ഗിരിയേട്ടന് പങ്കുണ്ടോ? എന്തുപറ്റി? ഇത്രയും ആലോചിക്കാനും മാത്രം ബുദ്ധിമുട്ടുള്ള ചോദ്യമൊന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്. മോളെ, അത് വളച്ചു കെട്ടി ഉത്തരം പറയേണ്ട ഒരു കാര്യമല്ല ഞാൻ ചോദിച്ചത്. ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന ഒരു ചോദ്യമല്ല. മതി, എനിക്കെന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി. അച്ഛന്റെ മരണത്തിൽ ഗിരീട്ടിന് ഒരു പങ്കുമില്ലായിരുന്നെങ്കിൽ ചേച്ചി പ്രതികരിക്കുന്നത് ഇങ്ങനെ ആയിരിക്കില്ല. നമ്മുടെ അച്ഛനെ കൊന്ന ആളാണെന്ന് മനസ്സിലാക്കിയിട്ടും ചേച്ചിക്ക് ഒരു പ്രശ്നമില്ല അല്ലേ? ഇപ്പോഴും അയാളുമായി ഒരു കുഴപ്പമില്ലാതെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയാ ചേച്ചിക്ക് സാധിക്കുന്നത്? മോളെ, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഗിരിയേട്ടനല്ല അച്ഛനെ കൊന്നത്. ഗിരിയേട്ടൻ അച്ഛന്റെ ബോഡി മാറ്റിയിട്ട് അതൊരു ആക്സിഡന്റ് ആണെന്ന് വരുത്തി തീർക്കാൻ സഹായിക്കുക മാത്രമേ ചെയ്തുള്ളൂ അല്ലേ? വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനോട് പ്രതികരിക്കാൻ പറ്റാത്തോണ്ടായിരിക്കും ചേച്ചിയല്ല സഹിക്കുന്നത് അല്ലേ? ഗിരീട്ടൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കും അറിയാം. അതിന് തക്കതായ ശിക്ഷ ഗിരീട്ടന് കിട്ടും. പക്ഷെ ശരിക്കും നമ്മുടെ അച്ഛനെ കൊന്നത് ഗോപാലന. അതേ ഗോപാലന്റെ നിഴല് പോലെ ഇപ്പോഴും കൂടെ നടക്കുന്ന ആളാ ചേച്ചിയുടെ ഭർത്താവ്. അയാൾ ഒരിക്കലും നന്നാവില്ല. എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. എന്നെങ്കിലും ഗിരിയേട്ടൻ മാറുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ പറയുന്ന കേക്ക് ചേച്ചി. ഗിരിയേട്ടനെതിരെ പീതാബിന്റെ സാക്ഷി മൊഴി വെച്ച് കേസെടുത്ത് അയാളെ ജയിലിലടക്കി. എന്നിട്ട് അയാളിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങും. നീ എന്തൊക്കെയായി പറയുന്നത്? അത്ര പെട്ടെന്ന് മുറിച്ചു കളയാൻ പറ്റുന്ന ബന്ധമല്ല ഞങ്ങള് തമ്മിലുള്ളത്. അയാളുമായി ഇനി എന്ത് ബന്ധമാ ചേച്ചി വെക്കാൻ ഉദ്ദേശിക്കുന്നത്? സ്വന്തം അച്ഛനെ കൊന്ന് അയാളുടെ കൂടെ കിടക്കാൻ ചേച്ചിക്ക് അറപ്പ് തോന്നുന്നില്ലേ? മഹിമേ, ഒച്ച വെക്കണ്ട. എനിക്കും ശബ്ദം ഉയർത്തി സംസാരിക്കാൻ അറിയാം. എനിക്ക് ചേച്ചിയോട് ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. അതെല്ലാം ഇപ്പൊ ചേച്ചി നഷ്ടപ്പെടുത്തി. മോളെ, ഞാൻ ആരാടോ തന്റെ മോള്? താനെന്റെ അച്ഛനാണോ? എന്റെ അച്ഛനെ കൊന്നത് താനല്ലേ? അതും പോരഞ്ഞിട്ടായിരിക്കും ചേച്ചിയുടെ കല്യാണത്തിന് ഗോപാലനും എന്റെ കല്യാണത്തിന് താനും അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ ചടങ്ങുകളും ചെയ്തത്. എന്റെ അച്ഛന്റെ ആത്മാവ് എന്തുമാത്രം വേദനിച്ചു കാണും. സരി